ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സബേന വ്ളോഗ്സ്. എല്ലാ കൂട്ടുകാർക്കും സബേന വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ തണുപ്പ് കാലമൊക്കെ അല്ലേ, മിക്കവർക്ക് ചുമയാണ്. ചുമ വന്നാൽ തന്നെ ചിലർക്ക് 2-3 ആഴ്ച വരെയൊക്കെ തന്നെ നീണ്ടു നിൽക്കാറുണ്ട്. വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട് എന്നിവ മാറാൻ പറ്റിയ ഒരു ഹോം റെമഡി അല്ലെങ്കിൽ ഒരു ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. പോകാം വീഡിയോയിലോട്ട്. നമ്മുടെ എല്ലാം വീടുകളിൽ എപ്പോഴും കാണുന്ന ചെറിയുള്ളി വെച്ചിട്ടാണ് ഈ റെമഡി ചെയ്യുന്നത്. ഈ ടിപ്പ് തയ്യാറാക്കാൻ ഒരുപാട് ഐറ്റംസ് ഒന്നും ആവശ്യമില്ല. 3 ഐറ്റംസ് മാത്രം മതി. അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. എത്ര വലിയ ചുമയാണെങ്കിലും ഇത് ഒരു തവണ കുടിച്ചാൽ തന്നെ മാറും. വലിയവർക്കും കുട്ടികൾക്കുമെല്ലാം ഇത് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡിയാണ്. മരുന്ന് കഴിക്കാനൊക്കെ മടി കാണിക്കുന്ന മക്കൾക്ക് പോലും ഇത് കൊടുക്കുവാൻ പറ്റും. അതിനായിട്ട് നമുക്ക് കുറച്ച് ചുവന്നുള്ളി എടുക്കാം. അതിൻ്റെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ഉള്ളിയുടെ പുറംതൊലി മാത്രം കളഞ്ഞാൽ മതി. ഉള്ളിയോട് ചേർന്നിരിക്കുന്ന ഭാഗം കളയണ്ട. ആ ഭാഗത്താണ് കൂടുതലായിട്ടും ഔഷധ ഗുണമുള്ളത്. അതുകൊണ്ട് ഈ ജസ്റ്റ് പുറംതൊലി മാത്രം കളഞ്ഞാൽ മതി. ഉള്ളിയുടെ പുറഭാഗത്ത് ചിലപ്പോൾ കറുപ്പ് നിറം പോലെയൊക്കെ കാണാറുണ്ട്. അത് ചുരണ്ടി ഒന്നും കളയണ്ട. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി. ഉള്ളിയുടെ തൊലി കളയാൻ ഒരു സിമ്പിൾ ടിപ്സ്: ഉള്ളി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുക. ഏകദേശം ഒരു 5 മിനിറ്റ് ഒക്കെ വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം വെള്ളത്തിൽ നിന്നെടുത്ത് തൊലി കളയുമ്പോൾ പെട്ടെന്ന് തന്നെ ഉള്ളിയുടെ തൊലി പോയി കിട്ടും കേട്ടോ. ഉള്ളിയിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പ്, പ്രോട്ടീൻ, വൈറ്റമിൻ, സൾഫർ തുടങ്ങിയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അണുബാധയൊക്കെ തടയുവാനുള്ള ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളും ഉള്ളിക്കുണ്ട്. ഹൃദയരോഗം, കൊളസ്ട്രോൾ, പ്രമേഹം, വിളർച്ച എന്നിവയ്ക്കൊക്കെ ബെസ്റ്റാണ് ചെറിയ ഉള്ളി. ക്യാൻസറിൻ്റെ റിസ്ക് ഒക്കെ കുറയ്ക്കുവാൻ സഹായിക്കുന്നു എന്നാണ് പഠനങ്ങളിലൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ പണ്ട് കാലം മുതൽക്കേ ഈ ചെറിയ ഉള്ളി എണ്ണ കാച്ചുന്നതിനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആഹാരത്തിൽ ഉള്ളി ഉൾപ്പെടുത്തുക. ആവശ്യമായ ഉള്ളി എടുക്കുക. ഉള്ളിയുടെ നീര് മാത്രം മതി. ഇടികല്ലിൽ ഇടിച്ചിട്ടാണ് ഉള്ളിയുടെ നീര് എടുക്കുന്നത്. അല്ലെങ്കിൽ അരകില്ലിലോ മിക്സിയുടെ ജാറിലോ ഒക്കെ യൂസ് ചെയ്യാം. മിക്സിയിലാണ് അരയ്ക്കുന്നതെങ്കിൽ ഒട്ടും അരഞ്ഞു പോകാൻ പാടില്ല. ജസ്റ്റ് ചതച്ചെടുത്താൽ മതി. വെള്ളം ചേർക്കാനൊന്നും പാടില്ല. ഞാൻ ഇപ്പോൾ ഇടികല്ലിൽ ഇട്ടിട്ടാണ് ഇടിച്ചാണ് ഉള്ളിനീര് എടുക്കുന്നത്. ഇനി ഉള്ളിയുടെ നീര് പിഴിഞ്ഞെടുക്കാൻ വേണ്ടി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അരിപ്പയിൽ പിഴിഞ്ഞ് അരിച്ചെടുക്കാം. അങ്ങനെ ടിപ്സിൻ്റെ മെയിൻ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കാണെങ്കിൽ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഒരു സ്പൂൺ തേൻ കൂടി ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. തേൻ എടുക്കുമ്പോൾ എപ്പോഴും നല്ല തേൻ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മുടെ ഐറ്റം റെഡിയായി. ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ തേനിന് പകരം കൽക്കണ്ടവോ പനം കൽക്കണ്ടവോ ഒക്കെ ഉപയോഗിക്കാം. ഇനി ഇത് എങ്ങനെയാണ് കുടിക്കേണ്ടതെന്ന് നോക്കാം. വലിയവർക്കാണെങ്കിൽ 1 ടീസ്പൂൺ വീതം 3 നേരം കഴിക്കാം. കുട്ടികൾക്ക് അര ടീസ്പൂൺ വീതം 3 നേരം കൊടുക്കുക. ഒരു നേരം കൊടുക്കുമ്പോൾ തന്നെ വ്യത്യാസം അറിയാൻ പറ്റും. എന്നാലും കുറയുന്നതും വരെ കണ്ടിന്യൂ ചെയ്യുക. ഇത് കുടിച്ചു കഴിഞ്ഞാൽ യാതൊരു പ്രോബ്ലവും വരത്തില്ല. കാരണം തികച്ചും നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മരുന്ന് 3 നേരം കുടിക്കുമ്പോൾ അതാത് നേരം ഉണ്ടാക്കി കുടിക്കുവാൻ ശ്രദ്ധിക്കുക. അതായത് ഒരു നേരം ഉണ്ടാക്കി ഫ്രിഡ്ജിലൊക്കെ വെച്ച് സ്റ്റോർ ചെയ്ത് കുടിക്കാൻ നിൽക്കല്ലേ, ഫലം കിട്ടില്ല. സ്റ്റോർ ചെയ്ത് വെച്ചാൽ തന്നെ ഇതിന് ഗുണം നഷ്ടപ്പെടും. ഇത് ഉണ്ടാക്കാൻ ഒത്തിരി ടൈം ഒന്നും വേണ്ടല്ലോ. അപ്പോൾ അതാത് നേരം ഉണ്ടാക്കി കുടിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.
റിസൾട്ട് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.